ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകസ്വാമിൻ ഇതി നാമിനി. നമ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണി. നമാമി വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്തസ്വാമിൻ ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദശധാരിണേ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതീർ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ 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 മാതാജി. സുവർണപ്രഭ മാതാജി കോഹോസ്റ്റ് ആക്കണേ. സുവർണപ്രഭ മാതാജി ഒന്ന് ഹാൻഡ് റൈസ് ചെയ്യോ മാതാജി. സുവർണപ്രഭ മാതാജി. ഹരേ കൃഷ്ണ. സുവർണപ്രഭ മാതാജി ഹാൻഡ് റൈസ് ചെയ്യോ. ഞാൻ കിട്ടി മാതാജി. ഓക്കെ മാതാജി. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. ഇപ്പൊ നമ്മള് 19ാമത്തെ അധ്യായം വരെയാണ് നിങ്ങൾ കവർ ചെയ്തത് അല്ലേ, ഭഗവത്ഗീത, അതിന് മുമ്പത്തെ ക്ലാസ്സില്. അപ്പൊ അതിൽ എന്താ പറഞ്ഞത്? ഭക്തന്മാരെ പറ്റിയിട്ടാണ് പറഞ്ഞിരുന്നത് ഇതിന് മുമ്പത്തെ ശ്ലോകത്തില്. അതായത് ഗുണപരമായിട്ട് ഭഗവാനും ഭഗവത് ഭക്തനും ഒന്ന് തന്നെയാണ് എന്നാണ് പറഞ്ഞത് അല്ലെ. അതുപോലെ തന്നെ നമ്മുടെ ബാഹ്യമായിട്ടുള്ള ഒരു രൂപമല്ല ഒരു ഭക്തൻ നമ്മളെ മനസ്സിലാക്കേണ്ടത്. ബാഹ്യ ഒരു രൂപത്തിൽ നിന്ന് ഒരാളെ ഭക്തനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു കാഷായ വസ്ത്രം ധരിച്ചിട്ടുണ്ടെങ്കിലും അയാളുടെ ഉള്ളം നമ്മൾക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് എങ്ങനെയാവണം? അപ്പൊ ഇവിടെ സ്വയം ഭക്തന്മാരായി പരസ്യപ്പെടുത്തിയാലും ഉപദ്രവകാരികൾക്കും വിഡ്ഢികൾക്കും വികാര തീവ്രരായവർക്കും ഭഗവത് ഭക്തരാവുക സാധ്യമല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് എന്താ പറയേണ്ടത്? നമ്മുടെ മനസ്സിന് നമ്മുടെ ഇന്ദ്രിയങ്ങളെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു കഴിവുണ്ടാവണം. അപ്പൊ പെട്ടെന്ന് നമ്മൾ റിയാക്ട് ചെയ്യുക. അങ്ങനത്തെ ആൾക്കാർക്ക് ഒരു ഭഗവത് ഭക്തനാവുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുപോലെ ഭൗതിക കാര്യങ്ങളിൽ ഒരുപാട് ആകർഷരായവർക്കും ഭഗവത് ഭക്തരാകാനായിട്ട് സാധിക്കില്ല. പക്ഷെ യഥാർത്ഥത്തില് എല്ലാ യോഗ്യതയുള്ള ഒരു ശുദ്ധ ഭക്തനായിട്ടുള്ള ഒരാൾക്ക് ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ടാവും. അത് ക്വാളിറ്റി വൈസ്, അതായത് അളവിലല്ല. എന്താ പറയുന്നത്? ആ ക്വാണ്ടിറ്റിയിൽ നമുക്ക് പറയാൻ പറ്റില്ല, ക്വാളിറ്റി എന്ന് പറയില്ല, ഗുണത്തില്. അതായത് ഒരു സമുദ്രം, ആ ഒരു സമുദ്രം ഒരു തുള്ളിക്കും എല്ലാ ഗുണങ്ങളും ഉണ്ടാവും സമുദ്രത്തിന്റെ അല്ലെ. പക്ഷെ ആ സമുദ്രത്തിന്റെ തുള്ളിയെ നമുക്ക് സമുദ്രമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ ഗുണപരമായിട്ട് ഭഗവാൻ ഭഗവത്ഭക്തൻ ഒന്ന് തന്നെയാണെന്നാണ് ഇതിനു മുമ്പത്തെ ശ്ലോകത്തിൽ പറഞ്ഞത്. ഇനി ശ്ലോകം 20. മറ്റേ നിങ്ങൾ ശ്ലോകം റിസൈറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാർക്ക് റിസൈറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ പറഞ്ഞോട് കൂടിയിട്ട് അത് ഇതിനു മുമ്പത്തെ ക്ലാസ്സിൽ നമ്മൾ കണ്ടിരുന്നു. അപ്പൊ അതുപോലെ തുടരാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുപോലെ തുടരാം. ഏവം പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗതഃ. ചൊല്ലുന്നവർക്ക് ചൊല്ലാട്ടോ. പ്രസന്ന മനസ്സോ ഭഗവത് ഭക്തി യോഗതഃ. ഭഗവത് തത്വവിജ്ഞാനം മുക്തസംഗസ്യ ജായതേ. ഈ ശ്ലോകത്തിൽ എന്താ പറയുന്നത്? വിവർത്തനം. ശിലാ പ്രഭാത് കി ജയ്.
അപ്രകാരം ശുദ്ധ സത്വഗുണത്തിൽ സ്ഥാപിതനായി ഭഗവത് ഭക്തിയുത സേവനത്തിന്റെ സമ്പർക്കത്തിലൂടെ ഉത്തേജിതമായ മനസ്സോടു കൂടിയ വ്യക്തി സമസ്ത ഭൗതിക സംസർഗത്തിൽ നിന്നും മുക്തനായ നിലയിൽ പരമദിവ്യോത്തമ പുരുഷനെ സംബന്ധിച്ച വാസ്തവികമായ ശാസ്ത്രീയ ജ്ഞാനം നേടുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ശുദ്ധ സത്വ ഗുണത്തില് സ്ഥാപിതനാവണം. അപ്പോ നമ്മൾ ഭഗവത് ഭക്തി ഒരു ശുദ്ധ ഭക്തൻ എന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്താവണം? സത്വഗുണത്തിന് മേലെയാണ് വിശുദ്ധ സത്വം അല്ലെങ്കിൽ ശുദ്ധ സത്വഗുണം എന്ന് പറയുന്നത്. ആ സത്വഗുണത്തിലെ എല്ലാവരെയും വിദ്യാവിനയ സമ്പന്നെ ബ്രാഹ്മണെ ഗവി ഹസ്തിനി എന്ന് നമ്മള് ഭഗവത്ഗീതയിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ. അപ്പൊ അതുപോലെ എല്ലാവരും ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ സുഖവും ദുഃഖവും എല്ലാം അവർക്ക് ഒരുപോലെ ആയിരിക്കും, ഒരു വ്യത്യാസം തോന്നില്ല. അവർ ദുഃഖത്തിൽ ഒരുപാട് സങ്കടപ്പെടില്ല, സുഖത്തിൽ ഒരുപാട് സന്തോഷിക്കൂല്ല. അപ്പൊ അങ്ങനെ ആ ശുദ്ധ സത്വഗുണത്തിൽ എത്തിയ ഒരാൾക്ക് എന്തുണ്ടാവും? അങ്ങനത്തെ ഒരാളുടെ സമ്പർക്കം നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ, ശുദ്ധഭക്തനുമായിട്ടുള്ള ഒരു സമ്പർക്കം നമ്മൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവാം? ഈ 3 പ്രകൃതി ഗുണങ്ങളിലും നിന്നും മേലെ പോയിട്ട് പരമദിവ്യോത്തമനെ കുറിച്ച്, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ് നേടാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം: ഭഗവത്ഗീതയിൽ ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. അനേകായിരം ആളുകളിൽ വെച്ച് ഭാഗ്യവാനായ ഒരാൾ ജീവിതത്തിന്റെ പരിപൂർണത നേടാൻ ഉദ്യമിക്കുന്നു. പ്രായണ ജനങ്ങൾ രജസ്തമോ ഗുണങ്ങളാൽ നയിക്കപ്പെടുകയാൽ സദാ ആഗ്രഹം, ലോഭം, കാമം, അജ്ഞത, നിദ്ര എന്നിവയിൽ സദാ വ്യാപൃതരായിരിക്കുന്നു. അത്തരം അനേക മനുഷ്യരെ പോലുള്ള മൃഗങ്ങൾക്കിടയിൽ മനുഷ്യ ജീവിതത്തിന്റെ ഉത്തരവാദിത്തം അറിഞ്ഞ് നിർദ്ദിഷ്ട കടമകൾ അനുവർത്തിച്ച് ജീവിതം പരിപൂർണമാക്കാൻ ഉദ്യമിക്കുന്ന ഒരു വ്യക്തി യഥാർത്ഥത്തിലുണ്ട്. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ഒരുപാട് അനേകമായിരം മനുഷ്യാനാം സഹസ്രേഷു കശ്ചിത് യദതി സിദ്ധയെ യദതാമവി സിദ്ധാനം കച്ചിത് മാം വേദി തത്വതഃ എന്നുള്ളതാണ് ശ്ലോകം ഭഗവത്ഗീതയിലത്തെ. അതായത് ആയിരക്കണക്കിന് ആളുകളില് ഒരാൾ എന്ത് ചെയ്യുന്നു? അതായത് ജീവിതത്തിന്റെ പരിപൂർണത നേടാൻ, അതായത് പരിപൂർണത എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയുക, ഭഗവാന്റെ താമസത്തിലേക്ക് പോകും. അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കണം. പക്ഷെ നമ്മള് ഇവിടെയുള്ള ആൾക്കാരെ നമുക്കറിയാലോ, ഭൗതിക ലോകത്തിലുള്ള എല്ലാ ആൾക്കാരും രജസ്, തമസ് അങ്ങനത്തെ ഗുണങ്ങളിൽ നയിക്കപ്പെടുകയാണ്. അതുകൊണ്ട് അവർക്കുള്ളിൽ എപ്പോഴും എന്താണ്? ഭൗതിക ആഗ്രഹങ്ങളാണ്. അതുപോലെ എന്താണ്? അജ്ഞത, നിദ്ര എല്ലാം വ്യാപൃതരായിട്ടാണ് ഇവിടുത്തെ ആളുകളുള്ളത്. അതായത് ഒരു മനുഷ്യ തുല്യമായിട്ടുള്ള ജീവിതമാണ് നമ്മൾ നയിക്കുന്നത് എന്നാണ് പറയുന്നത്. അത്തരം അനേക മനുഷ്യരെ പോലുള്ള മൃഗങ്ങൾക്കിടയിൽ അപ്പൊ ഇത് അതിന്റെ ഇടയിൽ ഏതെങ്കിലും ഒരാള് വളരെ റയറായിട്ട് എന്ത് ചെയ്യുന്നു? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കുന്നു. അപ്പൊ എന്ത് ചെയ്യും? എന്താണ് ഒരു മനുഷ്യ ജന്മത്തിന്റെ ഉദ്ദേശ്യം? അതിനനുസരിച്ചുള്ള കടമകൾ ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മനുഷ്യ ജീവിതത്തിൽ വിജയം കൈവരിച്ച അത്തരം അനേകായിരം വ്യക്തികളിൽ ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണനെ ശാസ്ത്രീയമായി മനസ്സിലാക്കിയേക്കാം. അതായത് അപ്പൊ അങ്ങനെയുള്ള ആളുകളിൽ ഏതെങ്കിലും ഒരാൾക്കാണ് ഭഗവാനെ കുറിച്ച് യഥാർത്ഥത്തിൽ അറിയാൻ കഴിയുക. ശ്രമിക്കുന്ന ആളുകളിൽ എല്ലാവർക്കും ശാസ്ത്രീയമായ ശ്രീകൃഷ്ണ വിജ്ഞാനം ഭക്തിയുടെ സേവന പ്രക്രിയയിലൂടെ മാത്രമേ ഗ്രഹിക്കാൻ സാധിക്കൂ എന്ന് ഭഗവത്ഗീത 18:55 ഉദ്ബോധിപ്പിക്കുന്നു. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? ഭഗവാനെ കുറിച്ച് അറിയണമെങ്കിൽ ഭക്തിയുടെ സേവനത്തിൽ കൂടി മാത്രമാണ് അറിയാനായിട്ട് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോ ഈ 1000 പേര്, എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ഭഗവാൻ അത്രയും കാരുണ്യവാനാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഭഗവാൻ അനുഗ്രഹം കൊടുത്തൂടെ? ഏതെങ്കിലും ഒരാൾക്ക് മാത്രമല്ലേ അറിയുന്നുള്ളൂ എന്നുള്ളത് നമുക്ക് ചോദിക്കാം. പക്ഷെ എന്താണ് കാരണം? അങ്ങനത്തെ ഒരു ശുദ്ധഭക്തന്റെ ലെവലിൽ എത്തുന്ന ആൾക്കാരെ എങ്ങനെയായിട്ടാണ് ഭഗവാൻ അവരുടെ സേവകനായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് വളരെ റെയറാണ്. ഇപ്പൊ അർജുനന്റെ തേരാളിയായില്ലേ ഭഗവാൻ? അതിൽ സുദാമയുടെ കാല് കഴുകിയില്ലേ? അപ്പൊ അങ്ങനത്തെ ആ ശുദ്ധഭക്തി നമ്മൾ പ്രകടിപ്പിക്കുന്ന ആൾക്കാർക്ക് ഭഗവാൻ സ്വയം സേവകനായിട്ട് മാറും. അപ്പൊ അതുകൊണ്ട് അത് അത്ര ലഭിക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതേ വിഷയത്തെ ഇവിടെ മേൽപ്പറഞ്ഞ ശ്ലോകത്തിൽ സ്ഥിരീകരിക്കുന്നു. ഒരു സാധാരണ വ്യക്തിക്കും അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിൽ വിജയം പ്രാപ്തമാക്കിയ ഒരാൾക്ക് പോലും ശാസ്ത്രീയമായി അഥവാ പരിപൂർണമായി പരമദിവ്യോത്തമ പുരുഷനെ മനസ്സിലാക്കാൻ കഴിയില്ല. താൻ ജഡവസ്തുവിന്റെ ഉത്പന്നമല്ല, ആത്മാവാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുമ്പോഴാണ് മനുഷ്യ ജീവിതത്തിന്റെ പരിപൂർണത പ്രാപ്തമാകുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഓരോ സാധാരണ വ്യക്തികൾക്കും, അതായത് മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് സക്സസിൽ ഇരിക്കുന്ന ആൾക്കാരായിരിക്കും, ഒരു വലിയ ജോലിയുള്ള ആളായിരിക്കാം, പഠിപ്പിൽ ഒരുപാട് ഉയർന്ന ആളായിരിക്കാം. അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ പോലും പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. ഈവൻ ശിവദേവനാണ് ഏറ്റവും വൈഷ്ണവാനം യഥോ ശംഭവം എന്നാണ് പറയുക. അവർക്ക് പോലും ഭഗവാനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്നാണ്. കാരണം എല്ലാം ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. ഭഗവാൻ മാത്രമാണ് പൂർണ്ണമായിട്ടുള്ളത്. പൂർണ്ണമല്ലാത്ത ഒന്നിന് പൂർണ്ണതയെക്കുറിച്ച് പറയാൻ സാധിക്കില്ല അല്ലെ? അതാണ് കാര്യം. പൂർണ്ണമായ ഒന്നിനെ എല്ലാത്തിനെ കുറിച്ചും അറിയും. എന്നാൽ പൂർണ്ണമല്ലാത്ത ഒന്നിനോ പൂർണ്ണമായിട്ടുള്ളതിനെ കുറിച്ചിട്ട് അറിയാൻ സാധിക്കുമോ? ഇല്ല. അപ്പൊ താൻ ജഡവസ്തുവിന്റെ ഉത്പന്നമല്ല. അപ്പൊ എപ്പോഴാണ് മനുഷ്യന്റെ ഒരു ജീവിതത്തിന്റെ പരിപൂർണത വരുന്നത്? നമ്മൾ ജഡവസ്തു അല്ലെങ്കിൽ മേലുള്ള ശരീരമല്ല, അതിനുള്ള ആത്മാവാണ് എന്ന് മനസ്സിലാക്കുമ്പോഴാണ്
മനുഷ്യജീവിതത്തിന്റെ പരിപൂർണത എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. ജഡവസ്തുക്കളുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും മനസ്സിലാക്കുന്ന ഉടൻ ഒരാൾ ഭൗതിക അഭിലാഷങ്ങളെ തൽക്ഷണം കഴിവുപെടുകയും ഒരു ആത്മീയ സത്യ എന്ന നിലയിൽ പ്രസന്നാവുകയും ചെയ്യുന്നു. ഒരാൾ രജസ്തമോ ഗുണങ്ങൾക്ക് ഉപരിയാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. അപ്പൊ എന്താണ് അതിനെന്ത് ചെയ്യണം? സത്വഗുണത്തിന് മേലെ പോകണം, വിശുദ്ധ സത്യത്തിൽ നമ്മൾ എത്തണം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ബ്രാഹ്മണീയ യോഗ്യതകൾ പ്രാപ്തമാകുമ്പോഴാണ് ഈ വിജയപ്രാപ്തി സാധ്യമാകുന്നത്. അതാണ് അപ്പോ നമ്മൾക്ക് എന്ത് വേണം? ഒരു ബ്രാഹ്മണന്റെ യോഗ്യതകൾ. നമ്മൾ ഇന്നത്തെ കലിയുഗത്തിലെ ബ്രാഹ്മണരെ വെച്ചിട്ടല്ല കേട്ടോ പറയുന്നത്, യഥാർത്ഥത്തിൽ ബ്രാഹ്മണ ക്വാളിറ്റീസ് ആണ് പറയുന്നത്. കാരണം അവർക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കില്ല, വേദങ്ങളെ കുറിച്ച് പൂർണ്ണമായ ജ്ഞാനം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരുടെ ലക്ഷ്യം എന്തായിരിക്കും? ഈ ലോകത്തുള്ള മറ്റുള്ള എല്ലാവരെയും ഭഗവാന്റെ അടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യമായിട്ട് വെക്കുക. എല്ലാവർക്കും അറിവ് പറഞ്ഞു കൊടുക്കുക, വേദജ്ഞാനം പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് അവരുടെ യോഗ്യത എന്ന് പറയുന്നത്. അപ്പൊ ആ യോഗ്യത ആണ് എന്തെന്ന് പറയുന്നത്? വിശുദ്ധ സത്വം എന്ന് പറയുന്നത്. ബ്രാഹ്മണൻ സത്വഗുണത്തിന്റെ പ്രതിരൂപമാകുന്നു. സത്വഗുണത്തിലല്ലാത്ത മറ്റുള്ളവർ ക്ഷത്രിയരോ വൈശ്യരോ ശൂദ്രരോ അല്ലെങ്കിൽ ശൂദ്രരേക്കാൾ താണ നിലയിൽ ഉള്ളവരോ ആകുന്നു. സദ്ഗുണ സമ്പന്നമാകയാൽ മനുഷ്യ ജീവിതത്തിന്റെ ഉന്നതമായ സ്ഥാനമാണ് ആ നില. ആകയാൽ കുറഞ്ഞ പക്ഷം ബ്രാഹ്മണന്റെ നില എന്ന് പറയുന്നത് എന്താണ്? അപ്പോൾ സദ്ഗുണ സമ്പന്നനായിരിക്കും അയാള്. അപ്പൊ എല്ലാ ഗുണങ്ങളും, അതുപോലെ മറ്റുള്ളവരോട് വിദ്വേഷമോ വെറുപ്പോ അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല അവർക്ക്. അപ്പൊ ആ കുറഞ്ഞ പക്ഷം ബ്രാഹ്മണ യോഗ്യത ഇല്ലാത്ത ഒരാൾക്ക് ഒരു ഭക്തനായി തീരുക സാധ്യമല്ല. പ്രവൃത്തി കൊണ്ട് ഒരു ഭക്തൻ മുമ്പേ തന്നെ ബ്രാഹ്മണനാകുന്നു, എന്നാൽ അത് അവസാനമല്ല. മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്നത് പോലെ യഥാർത്ഥത്തിൽ അതീന്ദ്രിയ തലത്തിലാകണം. അപ്പൊ എന്താ പറയുന്നത്? ഒരു ഭക്തൻ ബ്രാഹ്മണനാണ് ശരിക്കും പറഞ്ഞാല്. അതായത് ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആളല്ല പറയുന്നത്, ബ്രാഹ്മണ ക്വാളിറ്റിയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോ പ്രവൃത്തി കൊണ്ട് ഒരു ഭക്തന് മുമ്പേ തന്നെ ബ്രാഹ്മണനാണ്. എന്നാൽ ഇതല്ല അവസാനം. എന്താ പറയുന്നത്? മുകളിൽ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ യഥാർത്ഥത്തിൽ അതീന്ദ്രിയ തലത്തിലാകുവാൻ അത്തരം ഒരു ബ്രാഹ്മണൻ ശരിക്കും വൈഷ്ണവനായി തീരേണ്ടതുണ്ട്. അപ്പൊ ബ്രാഹ്മണനും വൈഷ്ണവനും തമ്മിൽ എന്താ വ്യത്യാസം? ബ്രാഹ്മണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മത്തിൽ ബ്രാഹ്മണനാണ്, അതായത് ബ്രാഹ്മണ കൃത്യങ്ങൾ നിർവഹിക്കുന്നു. എന്നാൽ മനസ്സുകൊണ്ട് പൂർണ്ണമായും എല്ലാം ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ട് സ്വന്തമായിട്ടുള്ള ഒരാഗ്രഹങ്ങളും ഇല്ലാത്ത ഒരാളെയാണ് വൈഷ്ണവൻ എന്ന് പറയുന്നത്. എല്ലാം ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ച് ചെയ്യുന്ന ആൾക്കാരാണ്. അവർക്ക് സ്വന്തമായിട്ട് എനിക്ക് ഇന്നത് വേണം എന്നുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ ഒരു ശുദ്ധ വൈഷ്ണവൻ മുക്താത്മാവാണെന്ന് മാത്രമല്ല ആ ഒരു ബ്രാഹ്മണന്റെ സ്ഥാനത്തിനും അതീതനാകുന്നു. ഭൗതിക തലത്തിൽ ഒരു ബ്രാഹ്മണൻ പോലും ബദ്ധാത്മാവാണ്. ബ്രാഹ്മണൻ എങ്ങനെയാണ് ബദ്ധാത്മാവാവ്? നമ്മൾ ഭഗവത്ഗീത പഠിച്ചിട്ടുണ്ട്. ജ്ഞാനത്താലും പിന്നെന്താണ് പണം, അത് രണ്ടും ഉണ്ടാവും അവർക്ക്. അപ്പൊ അങ്ങനെ രണ്ടും കൊണ്ടും അവര് നമുക്ക് അറിവ് കൂടുതലാണ്, മറ്റുള്ളവരെക്കാളും നല്ലൊരു അഹങ്കാരം അവരുടെ ഉള്ളിൽ വരാം. അങ്ങനെയാണ് അവർ ബദ്ധാത്മാവാണെന്ന് എന്നാണ് പറയുന്നത്. കാരണം ബ്രാഹ്മണന്റെ നിലയിൽ ബ്രഹ്മം അഥവാ അതീന്ദ്രിയത എന്ന ആശയത്തെ സാക്ഷാത്കരിക്കുന്നുണ്ടെങ്കിലും പരമപുരുഷ ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രീയ ജ്ഞാനത്തിന്റെ അഭാവമുണ്ട്. അതായത് ഒരു പൂർണ്ണമായിട്ടും ഭഗവാനെ അറിഞ്ഞ് ഭഗവാനിൽ എല്ലാം സമർപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് അറിവുണ്ട് എന്നുള്ള ആ ഒരു അഹങ്കാരം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവില്ല. അവിടെ ഞാൻ എന്നുള്ള ഭാവം ഉണ്ടാവില്ല, എല്ലാം ഭഗവാൻ ചെയ്യുന്നു എന്നുള്ളതാണ്. പരമപുരുഷ ഭഗവാനായ കൃഷ്ണനെ മനസ്സിലാക്കുവാനായി ഒരുവൻ ബ്രാഹ്മണ തലത്തെയും കടന്ന് വസുദേവ തലത്തിൽ എത്തിച്ചേരേണ്ടതുണ്ട്. ആത്മീയ പാതയിലുള്ള ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥികൾക്കായുള്ള അധ്യയന വിഷയമാണ് പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള ശാസ്ത്രം. അപ്പൊ എന്താ പറയുന്നത്? ഇത് കണ്ടോ? നമ്മളെപ്പോഴാണോ MA MSc എന്നൊക്കെ പറയില്ലേ, ആ ലെവലുള്ള ഒരു സ്റ്റഡിയാണ് ഭഗവാനെ കുറിച്ചുള്ള ശാസ്ത്രം എന്നാണ് പറയുന്നത്. മൂഢന്മാർ അഥവാ അല്പജ്ഞാനികളാണ്. ഇപ്പൊ LKG പഠിക്കുന്ന ഒരാൾക്കോ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരാൾക്കോ MSc വിഷയങ്ങൾ കൊണ്ടുവന്ന് കൊടുത്താൽ മനസ്സിലാവും? ഇല്ല അല്ലെ? അതുപോലെ തന്നെയാണ് ഭൗതികതയിൽ ഒഴുകിയിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അവരവരുടെ മനോരഥം അനുസരിച്ച് കൃഷ്ണനെ വ്യാഖ്യാനിക്കുന്നു. എന്നാൽ വാസ്തവം എന്തെന്നാൽ ബ്രാഹ്മണ തലത്തിലായിരുന്നാൽ പോലും ഭൗതിക ഗുണങ്ങളുടെ കളങ്കത്തിൽ നിന്നും വിമുക്തനാകാത്ത പക്ഷം ഒരാൾക്ക് പരമദിവ്യോത്തമ പുരുഷനെ കുറിച്ചുള്ള ശാസ്ത്രം മനസ്സിലാക്കാൻ സാധ്യമല്ല. യോഗ്യനായ ബ്രാഹ്മണൻ വാസ്തവത്തിൽ ഒരു വൈഷ്ണവനായി തീരുമ്പോൾ പ്രസന്നമായ ആ മുക്താവസ്ഥയിൽ യഥാർത്ഥത്തിൽ പരമ ദിവ്യോത്തമ പുരുഷൻ എന്തെന്ന്, അതായത് ഭൗതിക ഗുണങ്ങൾ നമ്മൾക്ക് ഇല്ലെങ്കിൽ, ഭൗതിക ഗുണങ്ങൾ എന്ന് പറയുന്നത് എന്താണ്? ആഗ്രഹങ്ങളാണ് മെയിനായിട്ട്. എന്തെന്ന് അവന് മാതാജി ആകെ ശ്ലോക വ്യത്യാസം ഉണ്ടല്ലേ മാതാജി? 20 എന്ന് പറയുന്നത് ഭാഗവതി അതല്ല. ഇത് 2ാം അധ്യായമല്ലോ, 1ാം അധ്യായം നമ്മുടെ കഴിഞ്ഞിട്ടില്ലല്ലോ. 1ാമത്തെ അധ്യായം 20 ശ്ലോകം അതല്ല മാതാജി. തെറ്റിപ്പോയിണോ? തെറ്റിപ്പോയിട്ടുണ്ട്. 2ാമത്തെ അധ്യായമായി മാതാജി. സോറി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ, ഞാൻ എടുക്കാം കേട്ടോ. ഒരു സെക്കൻഡ്. ഞാനാ ശ്രദ്ധിച്ചില്ലേ മാതാജി, സോറി. ഭഗവത്ഗീതയുടെയാന്ന് തോന്നിയത്.
ശ്ലോകം അധ്യായം. 20 കൃതവാൻ കില കർമാണി സഹ കേശവ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. കുറച്ചു നേരം കൊണ്ട് പറയണോന്ന് വിചാരിച്ചു, അടുത്തകൂടെ കേട്ടിട്ട് പറയാന്ന് വിചാരിച്ചേ. ഹരേ കൃഷ്ണ. സോറി മാതാജി, മാതാജി ഞാൻ ഷെയർ ചെയ്തപ്പോ തെറ്റിയിട്ടുണ്ടാവണം മാതാജി, അതുകൊണ്ടാണ് കേട്ടോ. സോറി, ഞാനും ഓക്കെ. ശ്രദ്ധിച്ചില്ല. ഹരേ കൃഷ്ണ. മാതാജി ഹരേ ഭഗവത്ഗീത കൃഷ്ണ. ഹരേ കൃഷ്ണ. അത് തന്നെ നമ്മള് ഭാഗവതം ഭഗവത്ഗീത പഠിച്ച. അല്ല, ഏവം പ്രസന്നം ദിവ്യത്വം. ഒരു മിനിറ്റ്. ശ്ലോകം വരുന്നത് ഏവം പ്രസന്ന മനസ്സോ, ഇത് തന്നെയല്ലേ നമ്മൾ തുടങ്ങിയിട്ടുള്ളത്? ഇത് തന്നെയാണ് മാതാജി, കറക്റ്റ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അത് 2-ാം പക്ഷേ അധ്യായം മാതാജി. ഫസ്റ്റ് അധ്യായത്തിൽ 20-ാമത്തെ ശ്ലോകം കൃതവാൻ കില വീര്യാണി സഹരാമേണ കേശവ ശ്ലോകം മാതാജി. ആദ്യത്തെ അധ്യായം കഴിഞ്ഞിട്ടില്ല മാതാജി. ഓ സോറി, ഇത് രണ്ടാമത്തെ അദ്ദേഹം മാറിപ്പോയിട്ടുണ്ട് അല്ലേ എടുത്തേക്കണത്. അതെ അതെ. കറക്റ്റ്. സോറി മാതാജി. ശരി, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ എൻ്റെ അതിന്റെ ഇതില്ല, PDF ഇല്ല. സോ ഇന്ന് ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യാം. ക്ലാസ് തുടങ്ങുന്ന എന്തെങ്കിലും ബുക്കുള്ളവർ ഫോളോ ചെയ്യാം കേട്ടോ. ഒരു മിനിറ്റ്. ഓക്കെ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പം ശ്ലോകം 20-ാമത്തെ എന്താ വരുന്നത്? കൃതവാൻ കില വീര്യാണി സഹരാമേണ കേശവ അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപട മാനുഷ. കൃതവാൻ. ഓക്കെ. അപ്പൊ 20-ാമത്തെ ശ്ലോകം എന്ന് പറയുന്നത് കൃതവാൻ കില കർമാണി സഖരാമേണ കേശവക അതിമർത്യാനി ഭഗവാൻ ഗൂഢ കപട മാനുഷക. ഓക്കെ, വിവർത്തനം. പരമദിവ്യോത്തമമായ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നുടെ ഭഗവത് വ്യക്തിത്വം മറച്ചുകൊണ്ട് ബലരാമനുമൊത്ത് മനുഷ്യനെ പോലെ കളിയാടുകയും പല അമാനുഷിക കൃത്യങ്ങളും നിർവഹിക്കുകയും ചെയ്തു. നല്ലതാണ്. അപ്പൊ ഇവിടെ എന്താ പറയണെന്നുണ്ടെങ്കിൽ, അപ്പൊ അതിനു മുമ്പത്തെ എന്തായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത്? സൂക്തങ്ങളാലും പ്രാർത്ഥനകളാലും പ്രകീർത്തിക്കപ്പെടുന്ന പരമദിവ്യോത്തമ പുരുഷന്റെ അതീന്ദ്രിയ ലീലകൾ ശ്രവിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരിക്കലും മടുപ്പുളവാകാറില്ല. ഭഗവാനുമായുള്ള അതീന്ദ്രിയ ബന്ധങ്ങളുടെ രസം വളർത്തിയെടുത്തവർ അവിടുത്തെ അതീന്ദ്രിയ ലീലാശ്രവണം അനുനിമിഷവും ആസ്വദിക്കുന്നു. അതായത് ഒരു ആദ്യത്തെ ലെവലിൽ നിന്ന് ഇപ്പൊ ഭഗവാന്റെ ലീലകൾ എന്താ പറയാ ആസ്വദിക്കുന്ന ഒരു ലെവലിലേക്ക് വന്ന് ഇതാണ് പറയുന്നത്, ഇതിൽ പറയുന്നത് കേട്ടോ. അപ്പോ ഓക്കെ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഭാവാർത്ഥം. അപ്പൊ ലൗകിക കഥകൾ, കൽപ്പിത കഥകൾ, ചരിത്രം എന്നിവയും ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളും തമ്മിൽ വലിയ അന്തരമുണ്ട്. സമസ്ത പ്രപഞ്ച ചരിത്രങ്ങളിലും ഭഗവത് അവതാര ലീലകളെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾപ്പെടുന്നു. രാമായണം, മഹാഭാരതം, പുരാണങ്ങൾ എന്നിവയെല്ലാം പൂർവ്വയുഗത്തിലെ ഭഗവത് അവതാര ലീലകളെ സംബന്ധിച്ച ചരിത്രങ്ങളാകുന്നു. ആകയാൽ എത്ര വട്ടം വായിച്ചാലും അത് പുതുമ നിലനിർത്തുന്നു. ഉദാഹരണമായി ഭഗവത്ഗീത അഥവാ ശ്രീമദ് ഭാഗവതം ജീവിതകാലം മുഴുവൻ ആവർത്തിച്ച് വായിച്ചാലും വീണ്ടും വീണ്ടും അറിവിന്റെ പുതിയ വെളിച്ചം കണ്ടെത്താനാകും. ആത്മാവ് ചലനാത്മകവും ഭൗതിക വസ്തു നിശ്ചലവുമാണെന്നതുപോലെ ലൗകിക വർത്തമാനങ്ങൾ ജഡിലവും ആത്മീയ വൃത്താന്തങ്ങൾ ചൈതന്യവത്വവുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ, ഭഗവാന്റെ അതീന്ദ്രിയ ലീലകളാണ് നമ്മളിപ്പോ ഭാഗവതത്തിൽ പറയുന്നത്. പഴയ ലൗകിക കഥകൾ, കൽപ്പിത കഥകൾ, ചരിത്രം എന്നിവ എന്ന് പറയുന്നത് എന്താ അത് ഭഗവാന്റെ ലീലകളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾക്ക് ഭൗതിക കാര്യത്തിലുള്ള എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും കുറച്ച് സമയം നമ്മൾക്കത് നമ്മൾ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ വീണ്ടും റിപ്പീറ്റ് ചെയ്തത് കേൾക്കുമ്പോൾ നമുക്കൊരു മടുപ്പ് വരും എന്നാണ് പറയുന്നത്. പക്ഷെ ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കുമ്പോൾ ഒരു ദാമോദര ലീലയോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എത്ര തവണ നമുക്ക് കേട്ട് കഴിഞ്ഞു കഴിഞ്ഞാലും അതിനോടൊരു മടുപ്പ് ഉണ്ടാവില്ല അല്ലെ? നമ്മൾക്ക് കേട്ടുകൊണ്ടിരിക്കണം എന്ന് നമുക്ക് തോന്നും. അപ്പൊ അതുപോലെ തന്നെ എന്താ പറയുന്നത്, ആത്മാവ് ചലനാത്മകമാണ്, ഭൗതിക വസ്തു. ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ആത്മാവ് ഉള്ളിൽ വരുമ്പോൾ മാത്രമാണ് അതിനെ നമുക്ക് പ്രവർത്തിപ്പിക്കാനായിട്ട് സാധിക്കുക. അല്ലാണ്ട് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കൂ? നമ്മളുടെ കയ്യോ കാലോ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ആത്മാവ് ഉള്ളിലുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. ആത്മാവ് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താ ഉണ്ടായപ്പോ അത് ജഡവസ്തുവാണ്, അതിനൊരു അനക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? ഏതൊരവസ്ഥയിലാണെങ്കിലും. അപ്പൊ അങ്ങനത്തെ നിശ്ചലമാണുള്ള പോലെയാണ് ലൗകിക വർത്തമാനങ്ങൾ ജഡിലവും ആത്മീയ അതായത് അതുപോലെ തന്നെയാണ്. അപ്പൊ അതിന് നമ്മൾക്കൊരു ഇപ്പൊ അത്രയും ഭംഗിയുള്ള ഒരു സ്ത്രീയാണെന്ന് നോക്കൂ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീ മരിച്ചു കിടക്കുകയാണെന്ന് വിചാരിക്കൂ, അവരോട് നമുക്ക് എന്തെങ്കിലും ഒരു അട്രാക്ഷൻ തോന്നുമോ? ഇല്ല. പക്ഷെ അതേ തന്നെ നമ്മൾ ജീവനോട് കൂടി ഇരിക്കുന്ന ഒരു ഭംഗിയുള്ള സ്ത്രീയാണെങ്കിൽ നമ്മൾ പറയും, ഓ എന്ത് ഭംഗിയാ കാണാൻ, അവർ ഓരോ ഇതും നന്നായിട്ടുണ്ട് നമുക്ക് തോന്നും. അതേ വ്യക്തി തന്നെയാണ് ഒരു 5 മിനിറ്റിനുള്ളിൽ മരിച്ചപ്പുറത്ത് കടന്നു കഴിഞ്ഞാൽ നമുക്ക് അതിനോട് ആകർഷണം വരുന്നില്ല അല്ലെ? അപ്പൊ എന്താണ് ശരിക്കും നമ്മളെ ആകർഷിക്കുന്നത്? അതിന്റെ ഉള്ളിലുള്ള ചൈതന്യമാണ്. അതാണ് ഇവിടെ പറയുന്നത്. ആ കഥ ഇനി അതീന്ദ്രിയ ശ്രദ്ധാവിഷയങ്ങൾ മനസ്സിലാക്കുന്നതിൽ സവിശേഷ രുചി വളർത്തിയെടുത്തവർ ആ കഥാഖ്യാന ശ്രവണങ്ങളാൽ ഒരിക്കലും മുഷിയുന്നില്ല.
ലൗകിക പ്രവർത്തനങ്ങൾ ഒരുവന് പെട്ടെന്ന് മതിയാകുന്നു. എന്നാൽ അതീന്ദ്രിയ പ്രവർത്തനങ്ങളിൽ അഥവാ ഭക്തിയുടെ സേവനങ്ങളിൽ ഏർപ്പെടുമ്പോൾ ആർക്കും മടുപ്പ് തോന്നുന്നില്ല. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മൾ ഭക്തിയുടെ സേവനങ്ങൾ, ഭഗവാനെ കുറിച്ചുള്ള ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അവർക്ക് മടുപ്പുണ്ടാവില്ല എന്നാണ് പറയുന്നത്. ആ സമയത്ത് അജ്ഞാനത്തെ ലക്ഷ്യമാക്കാത്ത സാഹിത്യത്തെയാണ് ഉത്തമ ശ്ലോകം എന്ന പദം സൂചിപ്പിക്കുന്നത്. ഭൗതിക സാഹിത്യം തമോ ഗുണത്തിൽ അഥവാ അജ്ഞതയിൽ അധിഷ്ഠിതമാണ്. ആത്മീയ സാഹിത്യമോ തികച്ചും വ്യത്യസ്തമാകുന്നു. അത് തമോ ഗുണത്തിന് ഉപരിയാണ്. അതീന്ദ്രിയ സാഹിത്യത്തിലെ പ്രതിപാദ്യ വിഷയങ്ങൾ തുടർന്ന് വായിച്ച് അനുഭവിക്കും തോറും അതിന്റെ വെളിച്ചത്തിന്റെ പ്രഭ ഏറി വരുന്നു. അതായത് നമ്മളത് വായിക്കും തോറും എന്താണ്, ഇപ്പൊ ഒരു തവണ വായിച്ച മാതിരിയല്ല. ഇപ്പൊ നമ്മൾ ഭഗവത്ഗീത ശ്ലോകം അല്ലെങ്കിൽ ഭാഗവത ശ്ലോകം ഒരു തവണ വായിക്കുമ്പോൾ നമുക്ക് ഒരു അർത്ഥമായിട്ട് തോന്നും ആദ്യം. അത് കഴിഞ്ഞ് രണ്ടാമത് വായിക്കുമ്പോഴും ഇതല്ലല്ലോ, ഇതിൽ കുറച്ചും കൂടി എന്തോ ഉണ്ടല്ലോ നമുക്ക് തോന്നും. അങ്ങനെ ഓരോ തവണ വായിക്കുമ്പോഴും കൂടുതൽ നമുക്ക് അതിനെക്കുറിച്ച് അറിവ് വരാൻ തുടങ്ങും. അപ്പൊ അതിനേക്കാൾ കൂടുതൽ ഇൻട്രസ്റ്റ് വരാൻ തോന്നും. അതാണ് പറയുന്നത്. ഒരിക്കലും നമ്മൾക്ക് മടുക്കില്ല എന്നാണ് പറയുന്നത്. ഇനി അഹം ബ്രഹ്മാസ്മി എന്ന വാക്കുകൾ എത്ര ആവർത്തിച്ച് ഉരുവിട്ടാലും മുക്താത്മാക്കൾ എന്ന് പറയപ്പെടുന്നവർ തൃപ്തരാകുന്നില്ല. അഹം ബ്രഹ്മാസ്മി എന്ന് പറഞ്ഞ എന്താണ്? ഞാനും ഭഗവാനും ഒന്നാണ്. അതായത് ലയിക്കുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ ശാശ്വത അംശമാണ് എന്നുള്ളതാണ് അവിടെ സൂചിപ്പിക്കുന്നത് കേട്ടോ. അത് അപ്പൊ അഹം ബ്രഹ്മാസ്മി എന്നുള്ള ആ ഒരു ഇതാണ്. അതുപോലെ തന്നെ അതോ ബ്രഹ്മ ജിജ്ഞാസ. എപ്പോഴാണോ ഞാൻ ആരാണ് എന്നുള്ള ചോദ്യം നമ്മളോട് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നമ്മൾ ആത്മീയ ഒരു ഇതിലേക്ക് കാലെടുത്ത് വെക്കണത് എന്നാണ് പറയുന്നത്. ഫസ്റ്റ് എൻക്വയറി എന്താണ്? അതോ ബ്രഹ്മ ജിജ്ഞാസ. അത് ഭഗവാനെ കുറിച്ചുള്ള അറിയാനുള്ള ആഗ്രഹം. ഈ മരണത്തിന് മേലെ എന്തോ ഉണ്ട്, അത് എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം. അതാണ് അതോ ബ്രഹ്മ ജിജ്ഞാസ എന്ന് പറയുന്നത്. അപ്പോഴാണ് നമ്മുടെ ആത്മീയ ജീവിതം യഥാർത്ഥത്തിൽ തുടങ്ങുന്നത്. നമ്മൾ ആരാണ്, എന്തിനിവിടെ വന്നു, എന്തുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇത്രയും ദുഃഖങ്ങൾ അനുഭവിക്കുന്നു, എന്തുകൊണ്ടാണ് പലരും പല തട്ടിലുള്ളത് എന്നുള്ളതൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതാണ്. അവണ്ണമുള്ള കൃത്രിമ ബ്രഹ്മസാക്ഷാത്കാരം വിരസമായി തീരുകയാൽ യഥാർത്ഥ ആനന്ദം ആസ്വദിക്കുവാൻ അവർ ശ്രീമദ് ഭാഗവതാഖ്യാന വർണ്ണനകളിലേക്ക് ശ്രദ്ധ തിരിക്കുന്നു. അത്രത്തോളം ഭാഗ്യം സിദ്ധിക്കാത്തവർ പരോപകാരത്തിലും ലോകോപകാര പ്രവർത്തനങ്ങളിലും ഏർപ്പെടുന്നു. മായാവാദ ദർശനം ഭൗതികവും ഭഗവത്ഗീത ശ്രീമദ് ഭാഗവത ദർശനങ്ങൾ അതീന്ദ്രിയവുമാണെന്ന് ഇത് തെളിയിക്കുന്നു. അപ്പൊ ഇതിൽ എന്താ പറയുന്നത്? അതിന് ഭാഗ്യമില്ലാത്ത ആൾക്കാർ എന്താ ചെയ്യുക? അപ്പൊ ഭഗവാനെ കുറിച്ച് അറിയാൻ താല്പര്യമില്ല എന്ന് വെച്ചോളൂ. അപ്പൊ അവരെന്താ ചെയ്യുക? അവര് മായാവാദ ദർശനങ്ങള് എന്നാൽ ഭൗതിക കാര്യങ്ങളാണ് അവർക്ക് കൂടുതൽ ഇൻട്രസ്റ്റ് ഉണ്ടാവുക. മായാവാദ ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് ഭഗവാന് വ്യക്തി രൂപമില്ല എന്നുള്ള ഒരു എനർജിയാണ് ഭഗവാൻ എന്നുള്ള രീതിയിൽ ഭഗവാനെ ആരാധിക്കുന്നതാണ് മായാവാദം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഭഗവത്ഗീത ഭാഗവത ദർശനങ്ങൾ എന്ന് പറയുന്നത്, അപ്പൊ ഈ ഭഗവത്ഗീത ഭാഗവതം എന്നൊക്കെ പറയുന്നത് പുസ്തക രൂപത്തിലുള്ള ഭഗവാനാണ്. അപ്പൊ അതിനെ നമ്മളൊരു സാധാരണ ഒരു നോവൽ മാതിരിയോ അല്ലെങ്കിൽ പഠിക്കുന്ന സയൻസ് സോഷ്യൽ സ്റ്റഡീസ് മാതിരി പുസ്തകം മാതിരിയോ കാണരുത്. ഭഗവാനായിട്ട് തോന്നിയിട്ട് ആ റെസ്പെക്റ്റോട് കൂടിയിട്ട് വേണം നമ്മൾ ഭാഗവതായാലും ഭഗവത്ഗീതയായാലും ഭഗവാനെ ചേർത്ത് പിടിക്കുന്ന മാതിരിയാണ് പുസ്തകങ്ങൾ എന്നാണ്. ഭഗവാന്റെ പുസ്തക രൂപത്തിലുള്ള ഭഗവാനാണ് എന്ത്? ഭഗവത്ഗീതയും ഭാഗവതവും. ഇനി ശ്ലോകം 20. ഇനി എന്താണ്? കൃതവാൻ, ഇതാണ് പറയേണ്ടത് അല്ലെ. അപ്പൊ മാനവരൂപ വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ തന്നുടെ ഭഗവത് വ്യക്തിത്വം മറിച്ചുകൊണ്ട് ബലരാമനുമൊത്ത് മനുഷ്യനെ പോലെ കളിയാടുകയും പല അമാനുഷിക കൃത്യങ്ങൾ നിർവഹിക്കുകയും ചെയ്തു. അപ്പൊ ഇതിലെന്താ പറയുന്നത്? ശ്രീകൃഷ്ണ ഭഗവാൻ തന്റെ ഭഗവാന്റെ എന്നുള്ള വ്യക്തിത്വം മറച്ചു വെച്ചുകൊണ്ട്, ശരിക്കും ഭഗവാനാണ് അല്ലെ, പക്ഷെ എങ്ങനെയാണ് ഭഗവാൻ കാണിച്ചത്? അവിടെ വൃന്ദാവനത്തിൽ ആർക്കെങ്കിലും ഭഗവാനാണ് തോന്നിയിരുന്നു? ഇല്ല. ഒരു സാധാരണ മനുഷ്യക്കുട്ടിയെ പോലെ ബാല്യലീലകൾ ആടുകയായിരുന്നു ബലരാമനോടൊത്ത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഭാവാർത്ഥം. ശിലാപ്രപാത് കി ജയ്. മാനവരൂപാരോപണ തത്വവും ദൈവത്തിന്റെ മനുഷ്യന്റെ രൂപവും വികാരങ്ങളുമാണെന്ന സങ്കല്പം. ജന്തുരൂപാരോപണ തത്വവും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന് ഒരിക്കലും ബാധകമല്ല. തപശ്ചര്യയിലൂടെയും കഠിന നിഷ്ഠകളിലൂടെയും മനുഷ്യൻ ദൈവമായി തീരുന്നു എന്ന കൽപ്പിത സിദ്ധാന്തം ഇന്ന് വിശേഷിച്ചും ഇന്ത്യയിൽ പടർന്നു പിടിച്ചിരിക്കുന്നു. പ്രകാശിതമായ വേദശാസ്ത്രങ്ങൾ നൽകുന്ന പ്രമാണമനുസരിച്ച് ശ്രീരാമ ഭഗവാനെയും ശ്രീകൃഷ്ണ ഭഗവാനെയും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെയും പരമദിവ്യോത്തമ പുരുഷനായി മഹർഷിമാരും പുണ്യാത്മാക്കളും തിരിച്ചറിഞ്ഞു. അതേ തുടർന്ന് ചില ആദർശരഹിതരായ വ്യക്തികൾ പലരും തങ്ങളുടെ മനോരഥം പോലെ അവതാരങ്ങളെ സൃഷ്ടിച്ചു. ഇപ്രകാരം ഈശ്വര അവതാരങ്ങളെ കെട്ടിച്ചമയ്ക്കുന്ന രീതി വിശേഷിച്ച് ബംഗാളിൽ ഒരു പതിവായി തീർന്നിരിക്കുന്നു. ഇത് ബംഗാൾ എന്ന് പറയാൻ കാരണം ചൈതന്യ മഹാപ്രഭു ഉള്ളത്, പ്രഭാതം വന്നിട്ട് ബംഗാളിൽ ജനിച്ച ഒരാളാണ് ഇതിന്റെ ഓർഡർ കേട്ടോ. അതുകൊണ്ടാണ് ബംഗാളിനെ അവർ എടുത്തു പറയുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ്, ഭഗവാനും ശ്രീകൃഷ്ണ ചൈതന്യ മഹാപ്രഭു ആവട്ടെ ശ്രീകൃഷ്ണ ഭഗവാനാവട്ടെ അവര് മഹർഷിമാർക്കും പുണ്യമക്കൾക്കും അറിയാം എന്താണ്, അത് പരമദിവ്യോത്തമ പുരുഷനാണ്, ഒരു മനുഷ്യന്റെ രൂപത്തിലുള്ള ആൾക്കാരല്ലാന്ന്. പക്ഷെ എന്താണ്, ആദർശരഹിതരായിട്ടുള്ള ആൾക്കാർ എന്താ പറയുന്നത്, എന്തോ അമാനുഷിക ശക്തികളുള്ള എന്താണ് മനുഷ്യ രൂപങ്ങൾ തന്നെയാണ് അവര് എന്നുള്ള മാതിരിയാണ്. അപ്പൊ അതുപോലെ തന്നെ ഇപ്പൊ കുറെ ആൾക്കാര് അതുപോലെ അവർ അഭിനയിക്കുന്നുണ്ട്. എന്താണ്, ഞങ്ങൾ ഈശ്വര അവതാരങ്ങളാണെന്ന് പറഞ്ഞിട്ട് ക്ലെയിം ചെയ്യാണ്. അടുത്ത കുറെ വന്ന ആൾക്കാര്, കുറെ സന്യാസിമാരൊക്കെ ഞങ്ങൾ ഈശ്വരന്റെ അവതാരമാണ് എന്ന് ക്ലെയിം ചെയ്യാറുണ്ട്.
എന്തെങ്കിലും ചില സവിശേഷമായ യോഗശക്തിയുള്ള പ്രശസ്തനായ ഏതൊരു വ്യക്തിക്കും ജാലവിദ്യ പ്രദർശനത്തിലൂടെ ഭൂരിപക്ഷത്തിന്റെ അംഗീകാരത്തോടെ അനായാസേന അവതാരമായി മാറാൻ സാധിക്കുന്നു. ഇമാതിരിയുള്ള ഒരു അവതാരമല്ല ശ്രീകൃഷ്ണ ഭഗവാൻ. അപ്പൊ അവരെന്താ കാണിക്കുക? കയ്യിൽ നിന്ന് പെട്ടെന്ന് ഒരു സ്വർണ്ണം, നിങ്ങൾക്ക് പൈസയുടെ ആവശ്യമുണ്ടോ? കയ്യിൽ എന്തോ മാജിക് കാണിച്ചു കയ്യിൽ സ്വർണ്ണമാല വരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സ് വരുന്നു, ആ ഫ്രൂട്ട്സ് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ നിറയെ പേര് ചെയ്ത് കാണിക്കാറുണ്ട് അല്ലെ, മാജിക് ചെയ്യുന്ന മാതിരി. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ഇതല്ല. ശരിക്കും ശ്രീകൃഷ്ണ ഭഗവാൻ എന്ന് പറഞ്ഞത് അങ്ങനത്തെ ഒരു അവതാരമല്ല. അവതാര നാൾ മുതൽ അവിടുന്ന് സാക്ഷാൽ ഭഗവാൻ തന്നെയായിരുന്നു. അതായത് അവതരിച്ച് മനുഷ്യ രൂപത്തിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത് എന്നുണ്ടെങ്കിലും, ഒരു മനുഷ്യക്കുട്ടിയുടെ ലീലകളാണ് ചെയ്തിരുന്നത് എന്നുണ്ടെങ്കിലും, ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചഭൂത നിർമ്മിതമല്ല. അത് എന്താണെന്ന് പറയുന്നത് അതീന്ദ്രിയമാണ്, അതായത് സച്ചിദാനന്ദ സ്വരൂപമാണ്. അവിടുന്ന് ചതുർബാഹു വിഷ്ണുവായിട്ടായിരുന്നു ഭഗവാൻ മാതൃസമക്ഷം പ്രത്യക്ഷപ്പെട്ടത്. അപ്പോ ആരാണ്? ദേവകി മാതാവിന്റെ മുമ്പിൽ എങ്ങനെയാണ്? ചതുർബാഹുവായിട്ടാണ് അല്ലെ, വിഷ്ണു രൂപത്തിലാണ് ഭഗവാൻ ആദ്യം വന്നത്. അത് കഴിഞ്ഞിട്ട് ദേവകി മാതാവ് പ്രാർത്ഥിക്കുകയാണ്, ഭഗവാൻ ദേവി ചെയ്ത് ഈ രൂപം മറയ്ക്കും, ഇത് കണ്ടു കഴിഞ്ഞാൽ കംസൻ എന്താ ചെയ്യാന്ന് അറിയില്ല, ഒരു സാധാരണ മനുഷ്യ ശിശുവിന്റെ രൂപം എടുക്കൂ എന്ന് അഭ്യർത്ഥിച്ചതിന് ശേഷമാണ് എന്ത് ചെയ്യുന്നത്? തന്റെ അനന്തര മാതാവിന്റെ അഭ്യർത്ഥന മാനിച്ച് ഭഗവാൻ സാധാരണ ശിശുവിനെ പോലെയാവുകയും ഗോകുലത്തിലെ മറ്റൊരു ഭക്തയ്ക്കായി ഉടൻ മാതാവിനെ വിട്ടുപോവുകയും ഗോകുലത്തിൽ നന്ദ മഹാരാജാവിന്റെയും യശോദ മാതാവിന്റെയും സുപുത്രനാവുകയും ചെയ്തു. അപ്പൊ ഏറ്റവും ആരാണ്? യശോദ മാതാവ് അത്രയും ഭക്തയാണല്ലേ. ആ ഭക്തയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു കംസവധത്തിനേക്കാൾ കൂടുതൽ ഭഗവാന് മുഖ്യമായിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അവരെ സന്തോഷിപ്പിക്കുക, തന്റെ ഭക്തന്മാരെ സന്തോഷിക്കുക, ഗോപികമാരെ സന്തോഷിപ്പിക്കുക എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് വേഗം തന്നെ ഇങ്ങോട്ട് പോയത്, വൃന്ദാവനത്തിലേക്ക് പോയത്. അതേപോലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിപുരുഷനായ ശ്രീ ബലദേവൻ ശ്രീ വാസുദേവരുടെ മറ്റൊരു പത്നിക്ക് ജനിച്ച ശിശുവായി കരുതപ്പെട്ടു. അപ്പൊ എന്താണ്ടായത്? ദേവകി മാതാവിന്റെ ഗർഭത്തിൽ നിന്ന് വസുദേവന്റെ മറ്റൊരു ഭാര്യയായ രോഹിണി മാതാവ്, അവരുള്ളത് എവിടെയാണ്? വൃന്ദാവനത്തിലാണ്, അവരുടെ അമ്പാടിയിലാണ് അപ്പൊ ഉണ്ടായിരുന്നത്. അവരുടെ ഗർഭത്തിലേക്ക് ആ കുട്ടിയെ മാറ്റുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീതയിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ സ്വയം ഇപ്രകാരം അരുളി ചെയ്യുന്നു: എന്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാകുന്നു. എന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഏതൊരാളും തൽക്ഷണം മുക്തനാകുന്നു എന്ന് മാത്രമല്ല, ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലാൻ യോഗ്യനായി തീരുകയും ചെയ്യുന്നു. അപ്പൊ എന്റെ ജന്മവും കർമ്മവും അതീന്ദ്രിയമാണ് എന്നാണ് പറയുന്നത്. എന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ, അതായത് ശരിക്കും ഭഗവാനെ കുറിച്ച്, അതായത് ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. ഏത് രൂപത്തിൽ ഭഗവാൻ ഇരുന്നാലും, ഒരു തേരാളിയായിട്ടിരുന്നാലും, ഒരു ഗോപിക കാന്തനായിട്ടിരുന്നാലും, അതുപോലെ തന്നെ അത്രയും 16,108 ഭാര്യമാരുടെ ഭർത്താവായിട്ടിരുന്നത്, ഓരോ വീട്ടിലും ഭഗവാൻ അക്രൂരൻ കാണുന്നുണ്ട് അല്ലെ. ഓരോ വീട്ടിലും വേറെ വേറെ രൂപത്തിലാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. പക്ഷെ അവർക്കൊന്നും തോന്നുന്നില്ല എന്തെന്ന്, വേറൊരു വീട്ടില് ഭഗവാൻ ഉണ്ട്. ഓരോ ഭാര്യമാരെന്താ വിചാരിക്കുന്നത്? ഭഗവാൻ എന്റെ വീട്ടിൽ മാത്രമാണുള്ളത് ആ സമയത്ത് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, ഓരോ വീട്ടിലും വെവ്വേറെ രൂപത്തിൽ ഭഗവാൻ പ്രസന്റ് ആയിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവം മനസ്സിലാക്കാൻ സാധിച്ച ആൾക്കാർക്ക് എന്തുണ്ടാവും? മുക്താത്മാക്കളായിട്ട് മാറിയിട്ട് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് തിരിച്ചു പോവാം എന്നുള്ളതാണ് പറയുന്നത്. ആകയാൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ജന്മകർമ്മങ്ങളുടെ അതീന്ദ്രിയ സ്വഭാവ ജ്ഞാനം മുക്തി ലഭിക്കാൻ പര്യാപ്തമാണ്. അപ്പൊ എന്താ പറയുന്നത്? ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ജന്മത്തെ കുറിച്ച് മനസ്സിലാക്കുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹം തരും. എന്തിന്? ഭഗവത്ധാമത്തേക്ക് തിരിച്ചു പോവാൻ. അപ്പൊ എന്താ വേണ്ടത്? ഭാഗവതം നമ്മൾ ശ്രദ്ധയോടുകൂടി പഠിക്കുക, ഭഗവത്ഗീത ശ്രദ്ധയോടുകൂടി പഠിക്കുക. അതിനനുസരിച്ച് നമ്മളുടെ ജീവിതചര്യകളിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തുക. ഒരു ഭക്തിയുത ഭഗവാനെല്ലാം സമർപ്പിച്ച് ചെയ്യുന്ന മാതിരി, അത്രയും മാത്രമാണ് ഭഗവാൻ നമ്മളോട് ആവശ്യപ്പെടുന്നത്. ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ 9 സ്കന്ധങ്ങളിലായി വിശദമാക്കിയിരിക്കുന്നു. അതിനുശേഷം അവിടുത്തെ വിശിഷ്ടമായ ലീലകൾ ദശമസ്കന്ധത്തിൽ എടുത്തു പറയുന്നു. ഈ ശ്രീമദ് ഭാഗവത മഹാഗ്രന്ഥം വായിച്ചു മുന്നേറവേ ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാകും. അപ്പൊ ഇതില് ഭഗവാൻ ഏറ്റവും വിശിഷ്ടമായ ലീലകൾ വരുന്നത് 10ാമത്തെ അധ്യായത്തിലാണ്. അതിലാണ് രാസലീല വരുന്നത്. ഓക്കെ, അപ്പോ അത് എന്ന് പറയുന്നത്, പക്ഷേ നമ്മൾ ആദ്യം തന്നെ അത് വായിക്കാൻ പാടില്ല എന്നാണ് പറയുക. അപ്പൊ നമ്മൾ എന്താണ് ഭഗവാനെ കുറിച്ച് ആദ്യം നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയണം. അറിഞ്ഞ് നമ്മുടെ മനസ്സ് ശുദ്ധമായതിനു ശേഷം മാത്രമാണ് ഈ 10ാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ എത്താൻ പാടുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഭാഗവതം 1ാമത്തെ സ്കന്ധത്തിൽ നിന്ന് 1ാമത്തെ ശ്ലോകത്തിൽ നിന്ന് തുടങ്ങി വായിക്കണം എന്നാണ് പറയുക. ഇടയിൽ നിന്ന് വായിക്കരുത് എന്ന് പറയും. ഏതെങ്കിലും ഒരു പ്രത്യേക സാഹചര്യങ്ങളെ ഒരു കഥ മാറി എടുത്ത് വായിക്കുന്നതല്ല. തുടർച്ചയായിട്ട് ഭാഗവതം വായിക്കുകയാണെങ്കിൽ ഞാൻ ഇടയിൽ നിന്ന് 10ാമത്തെ സ്കന്ധം ആദ്യം തൊട്ട് പഠിച്ചു തുടങ്ങാം എന്നുള്ള ലെവലിൽ നമ്മൾ ഒരിക്കലും എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ കർമ്മങ്ങളെല്ലാം തന്നെ അതിമാനുഷികങ്ങളാണ്. ഉദാഹരണത്തിന് 7ാം വയസ്സിൽ അവിടുന്ന് ഗോവർദ്ധനഗിരി ഉയർത്തി. ഈ കാര്യങ്ങളൊക്കെ അവിടുന്ന് യഥാർത്ഥ പരമദിവ്യോത്തമ പുരുഷനാണെന്ന് സ്പഷ്ടമാക്കുന്നു. ഭഗവാന്റെ മായാവലയത്തിന്റെ സ്വാധീനത്താൽ
മാതാപിതാക്കളും മറ്റ് ബന്ധുജനങ്ങളും അവിടെ നിന്നെ ഒരു സാധാരണ മനുഷ്യ ശിശുവായി കരുതി. പക്ഷെ യശോദ മാധവൊക്കെ എന്താ വിചാരിച്ചിരുന്നത്? ഭഗവാൻ ഒരു സാധാരണ ശിശുവാണെന്നാണ് വിചാരിച്ചിരുന്നത് അല്ലെ? ഓരോ തവണയും പൂതനാമോഷം നടത്തുമ്പോ, അതുപോലെ ഖടാസുര വധം നടത്തുമ്പോ ഓരോ തവണയും യശോദ മാധവൻ എന്താ പറഞ്ഞിരുന്നത്? ഇതെല്ലാം വിഷ്ണു ഭഗവാൻ എന്റെ മോനെ അത്രയ്ക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് രക്ഷിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഭഗവാനാണ് കുട്ടിയെ രക്ഷിക്കുന്നത് എന്നാണ് അവർ വിചാരിച്ചിരുന്നത്. ഒരിക്കലും അവര് വിചാരിച്ചിട്ടില്ല ഭഗവാൻ സ്വയം ചെയ്യുന്നതാണ് ഇതെന്നല്ല. എല്ലാം എങ്ങനെയാണത്? ഭഗവാൻ യോഗമായ കൊണ്ട് അവരെല്ലാം മറച്ചിരിക്കുകയായിരുന്നു. ഭഗവാൻ അസാധാരണമായ സാഹസിക കൃത്യങ്ങൾ നിർവഹിക്കുമ്പോഴും മാതാപിതാക്കൾ മാറി ചിന്തിച്ചില്ല. മകനോടുള്ള അചഞ്ചലമായ വാത്സല്യഭാവത്താൽ അവർ തൃപ്തരായി തുടരുക തന്നെ ചെയ്തു. നൈമിഷാരണ്യത്തിലെ ഋഷിശ്രേഷ്ഠന്മാർ ഭഗവാനെ പ്രത്യക്ഷത്തിൽ മനുഷ്യനോട് സാദൃശ്യമുള്ളവനായി വർണ്ണിക്കുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവിടുന്ന് സർവശക്തനായ പരമദിവ്യോത്തമ പുരുഷൻ തന്നെയാകുന്നു. അപ്പൊ എന്താണ് ഈ നൈമിഷാരണ്യത്തിലെ ശ്രേഷ്ഠന്മാർ എന്താ പറയുന്നത്? ഭഗവാന്റെ രൂപം വർണ്ണിക്കുമ്പോൾ നമ്മൾ മനുഷ്യന്റെ മാതിരിയാണ് അല്ലെ അതിൽ കാണുന്നത്. നമ്മൾ ഭഗവാന്റെ ആ അവതാരിയാണ്. ശരിക്കും കൃഷ്ണ ഭഗവാൻ മാത്രം അവതാരി. കാരണം എന്താ വെച്ചാല് ആ 6 ഗുണങ്ങളോട് കൂടിയിട്ട് താഴത്തേക്ക് ഇറങ്ങിയതാണ് കൃഷ്ണ ഭഗവാൻ എന്നുള്ളത്, ആ കൃഷ്ണന്റെ രൂപം എന്ന് പറയുന്നത്. ബാക്കി എല്ലാ അവതാരങ്ങളിലും ഭഗവാന്റെ പൂർണ്ണമായ ആ 6 ഗുണങ്ങളും ഇല്ല. ഓരോരുത്തരിലും ഓരോ ഗുണങ്ങൾ കൂടുതലായിട്ടുണ്ടാവും. ഇപ്പൊ ശ്രീരാമദേവനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പ്രസിദ്ധി അങ്ങനെ പറയും. അങ്ങനെ ഓരോരുത്തർക്ക് ഇപ്പൊ മോഹിനി രൂപത്തിലാണെന്നുണ്ടെങ്കിൽ മനോഹാരിത, ഭംഗി, അങ്ങനെ 6 ഗുണങ്ങളുണ്ടല്ലോ. കീർത്തി, ബലം, അങ്ങനെ കുറെ. അതിൽ ഓരോ ഗുണങ്ങളും ഓരോ അവതാരത്തിലും എല്ലാ ഗുണങ്ങളും പൂർണ്ണമായിട്ടില്ല. പക്ഷെ കൃഷ്ണാവതാരം എന്ന് പറയുന്നത് പൂർണ്ണമായി ഭഗവാൻ തന്നെ ഇറങ്ങി വന്നിട്ടുള്ളതാണ്. അതുകൊണ്ട് ഭഗവാനെ അവതാരി എന്ന് നമ്മൾ പറയും, അവതാരം എന്നല്ല പറയാ കേട്ടോ. ഹരേ കൃഷ്ണ. സോറി, എന്റെ ഒരു മിസ്റ്റേക്ക് ആണ്. അപ്പൊ അതുകൊണ്ട് അടുത്ത ക്ലാസ്സിൽ നമ്മൾക്ക് അടുത്ത ശ്ലോകം തൊട്ട് നമുക്ക് തുടങ്ങാം കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണമം ഹരേ കൃഷ്ണ.